പറയുകയാണ്, നന്മകളെ ഏറ്റവും കൂടുതൽ സ്വീകരിക്കാൻ ഉതകുന്ന സമയം ശബാബ്, നമ്മുടെ യുവത്വ കാലഘട്ടമാണ്. പരിശുദ്ധമായ ഖുർആൻ മൂസാ നബിയെ വിശ്വസിച്ച ആളുകളെ സംബന്ധിച്ച് പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഫമാ ആമന ലിമൂസാ ഇല്ലാ ദുർരിയ്യത ഇല്ലാ ദുർരിയ്യത അവിടുത്തെ സമൂഹങ്ങളിൽ നിന്ന്, ബനു ഇസ്രായേലിൽ നിന്ന് ചെറുപ്പക്കാരായ ആളുകളാണ് മഹാനായ മൂസാ നബിയെ കൂടുതലും സ്വീകരിച്ചത്. അവിടെ മൂസാ നബിയെ കൂടുതൽ വിശ്വസിച്ചവർ യുവാക്കളാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. യുവാക്കളാണ് അധികവും മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനെ വിശ്വസിച്ചത്. നന്മയെ വളരെ പെട്ടെന്ന് സ്വീകരിക്കാൻ ആ സമയം കാരണമാണ് എന്നാണ് ഇത് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. മാത്രമല്ല, മഹാന്മാരായ പ്രവാചകന്മാരെ വിശ്വസിച്ചവരിൽ അധികവും അങ്ങനെയാണ്. സുഹാബുൽ കഹ്ഫ് നമ്മൾ കേട്ടിട്ടുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ ഓതാറുള്ള കഹ്ഫ് സൂറത്തിൽ പറയുന്നു, അന്നഹും ഫിത്യതുൻ ആമനൂ ബിറബ്ബിഹിം, അല്ലാഹുവിൽ വിശ്വസിച്ച ചെറുപ്പക്കാരായിരുന്നു അവർ. 309 വർഷം ഗുഹയിൽ കിടന്നുറങ്ങിയ അവർ ആ ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല, നമുക്കറിയാമല്ലോ. അവർ അല്ലാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിന്റെ ഉടമകളായിരുന്നു എന്ന്, ചെറുപ്പക്കാരായിരുന്നു എന്നവർ ഖുർആൻ അല്ലാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ കാന അക്സറുൽ മുസ്തഹബ്ബീന ലില്ലാഹി വലി റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശബാബ, റസൂലുള്ളാഹിനെയും അല്ലാഹുവിനെയും ഏറ്റവും കൂടുതൽ അക്കാലത്ത് ഇഷ്ടപ്പെട്ടത് ശബാബൻ യുവാക്കളായിരുന്നു എന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. അമ്മൽ മശായിഖു മിൻ ഖുറൈശ്, ഖുറൈശികളിൽപ്പെട്ട വൃദ്ധരായ ആളുകൾ, യുവത്വ കാലഘട്ടം കഴിഞ്ഞ വാർദ്ധക്യത്തിലേക്ക് കടന്ന ആളുകൾ പലരും, അവർ കഴിഞ്ഞുപോയത് അവർ ജീവിച്ചു പോന്ന അതേ മതത്തിൽ നിലനിൽക്കുകയും അവരിൽ നിന്ന് അല്പം ചില ആളുകളല്ലാതെ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ലെന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ചെറുപ്പകാലം, നമ്മുടെ യുവത്വ കാലഘട്ടം, അത് കൃത്യമായി ഉപയോഗപ്പെടുത്തണം. തെറ്റുകൾ വന്നാൽ പെട്ടെന്ന് ആ യുവത്വം നശിച്ചു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമുള്ള സമയമാണ് യുവത്വം. ഉപയോഗപ്പെടുത്താൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. യുവത്വം നേർവഴിയിൽ ചെലവഴിച്ചാൽ പരിശുദ്ധ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പറയുന്നുണ്ട്, അവന് അർശിന്റെ തണലുണ്ട് എന്ന്. അല്ലാഹു നമുക്കത് നൽകുമാറാകട്ടെ. ഏഴാളുകൾക്ക് ഒരു തണലുമില്ലാത്ത ലോകം മഹ്ശറാവൻ സഭയിൽ അല്ലാഹുവിന്റെ സിംഹാസനത്തിന് കീഴേ അർശിന്റെ തണൽ അല്ലാഹു അവ ഏഴ് വിഭാഗക്കാർക്ക് നൽകുമെന്ന് പറഞ്ഞപ്പോ അതിൽ രണ്ടാമതായി പറഞ്ഞത് റസൂലുള്ള ഓർമ്മപ്പെടുത്തിയത് അല്ലാഹുവിന്റെ മാർഗത്തിൽ യുവത്വം ചെലവഴിച്ചവരാണ്. അല്ലാഹു നമ്മളെ കൂട്ടരിൽ ഉൾപ്പെടുത്തി തരട്ടെ. നന്മകൾ അധികരിപ്പിക്കുന്ന യുവത്വ കാലഘട്ടമുള്ളവർക്ക് തീർച്ചയായും അർശിന്റെ തണലുണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, റസൂലുള്ളാഹ് പറയുകയാണ്, അല്ലാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ തൗബ ചെയ്യുന്ന യുവാക്കളാണ്, യുവതികളാണ് എന്ന് പരിശുദ്ധ റസൂൽ. വയസ്സാം കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടാവും. റൂഹ് തൊണ്ടക്കുഴിയിലെത്തിയ സമയത്താണ് ആ എനിക്കൊക്കെ നന്നാവണം തോന്നാം, നടക്കാൻ പറ്റാത്ത കാലത്ത്. അപ്പൊ ഒന്ന് പള്ളിയിൽ പോകണം എന്നൊരു ബോധി, അപ്പൊ നിന്ന് നമസ്കരിക്കണം എന്ന് ബോധി. ആരോഗ്യമുള്ള സമയത്ത് അതൊന്നും ചെയ്തില്ല. അങ്ങനെ ഉണ്ടാവും. അത്തരം ആളുകളെ അല്ലാഹുവിന് വലിയ ഇഷ്ടമല്ല. അല്ലാഹുവിന് ഇഷ്ടം ആരോഗ്യമുള്ള സമയത്ത്
തിന്മകളിൽ നിന്ന് മാറി നിന്ന് അല്ലാഹുവിനോട് തന്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പൊട്ടിക്കരയുന്നവനെയാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല അല്ലാഹുവിന് കവിയായ ആരോഗ്യമുള്ള മുഅ്മിനീങ്ങളെയാണ് വിശ്വാസികളെയാണ് ഇഷ്ടമെന്നും പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മുടെ ഈ ആരോഗ്യ സമയത്തെ ഉപയോഗപ്പെടുത്തുക എന്നതാണ് ഈ സമയത്ത് ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ആദ്യം എന്നെയും നിങ്ങളെയും പിന്നെ ഓർമ്മപ്പെടുത്താനുള്ളത്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.